ഇതുണ്ടോ, കുത്തനെ മേളിലേക്ക് കയറണം. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ചെറിയ ട്രെക്കിംഗ് ആണ്. നല്ല രസമുള്ള കാഴ്ചകളാണ്. ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് കോഴിക്കോട് ജില്ലയിലുള്ള തുഷാരഗിരി വാട്ടർഫാൾസിലേക്കാണ്. തുഷാരഗിരി വാട്ടർഫാൾസിൻ്റെ പുറമേ നിന്നുള്ള കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. ഇവിടെയുള്ള മലകളിലൊക്കെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. നമ്മൾ കോഴിക്കോട് ജില്ലയിലുള്ള തുഷാരഗിരി വാട്ടർഫാൾസിൻ്റെ കാഴ്ചകളിലേക്ക് പോവാണ്. സൈഡിലൊക്കെ മൊത്തം ചെടികളൊക്കെയാണ്. അതിൻ്റെയൊക്കെ കാഴ്ചകൾ കണ്ട് ഈ കാണുന്നതാണ് ടിക്കറ്റ് കൗണ്ടർ വരുന്നത്. ഇപ്പോൾ ഇവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം നമുക്ക് അതിൻ്റെ കാഴ്ചകളിലേക്ക്, വാട്ടർഫാൾസിൻ്റെ കാഴ്ചകളിലേക്ക് പോകാൻ. അങ്ങനെ ടിക്കറ്റ് ഒരാൾക്ക് 30 രൂപയാണ് വരുന്നത്. ഇവിടുന്ന് ടിക്കറ്റൊക്കെ എടുത്ത് നമ്മൾ വാട്ടർഫാൾസിൻ്റെ കാഴ്ചകളിലേക്ക് പോവാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ മരം കൊണ്ട് ഉണ്ടാക്കിയ പോലെ ഒരു പാലമൊക്കെ കാണാം. പക്ഷേ ഇത് മരമൊന്നുമല്ല, സിമെൻറ്റും കൊണ്ട് കെട്ടിയുണ്ടാക്കിയതാണ്. ഞാനിപ്പോൾ അതിൻ്റെ മുകളിൽ കൂടെയാണ് നടന്ന് അങ്ങോട്ട് പോകുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ ഇതിലിങ്ങനെ ഒരു നടപ്പാതയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അതിലിങ്ങനെ നടന്ന് ആണ് അങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പോൾ എൻ്റെ മുന്നിൽ ഇന്ന് പൊതുവേ ടൂറിസ്റ്റുകൾ കുറവാണ്. എൻ്റെ മുന്നിൽ 2 ആൾക്കാർ പോകുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നല്ലൊരു ഭംഗിയുള്ളൊരു പ്ലേസാണ്. ഇവിടെ ഒരു അങ്ങനെ വലിയ ചൂട് കാര്യങ്ങളൊന്നുമില്ല, മൊത്തം ഇല്ലിക്കാടുകളാണ്. ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ടൊക്കെ കേൾക്കാം. അപ്പോൾ അങ്ങനെ മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ എന്തൊക്കെയോ ബോർഡ് സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ മഴക്കാലത്താണ് ശരിക്കും പറഞ്ഞാൽ ഇവിടെ വെള്ളം കൂടുതൽ. വേനൽക്കാല സമയമായതുകൊണ്ട് വെള്ളം പൊതുവെ കുറവായിരിക്കും. ഇവിടെ ഒരു തൂക്കുപാലമൊക്കെ ഉണ്ട്. നമ്മൾ തൂക്കുപാലം തോന്നുക, തൂക്കുപാലം പോലെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ തൂക്കുപാലത്തിൻ്റെ മുകളിൽ കൂടി നടന്നിട്ടാണ് നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്നത്. ഇതിങ്ങനെ അനങ്ങുന്നുണ്ട്. അങ്ങനെ മൊത്തം മരങ്ങളാണ്. ഈ മരങ്ങളുടെ ഉള്ളിൽ കൂടിയാണ് നമ്മൾ നടന്നു പോകുന്നത്. പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് അങ്ങോട്ടേക്ക് പോവാം. അങ്ങനെ നമ്മൾ തുഷാരഗിരി വാട്ടർഫാൾസിൻ്റെ അടുത്തെത്തി. അപ്പോൾ ഇവിടെ നിന്നുള്ള കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം. വെള്ളം പൊതുവേ കുറവാണ്. കോഴിക്കോട് ജില്ലയിലെ കോടഞ്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ തുഷാരഗിരി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. മഞ്ഞടിഞ്ഞ മലകൾ എന്ന അർത്ഥം വരുന്ന തുഷാരഗിരി പശ്ചിമഘട്ടത്തിൻ്റെ താഴ്വരയിലാണ് സ്ഥിതി ചെയ്യുന്നത്. പ്രകൃതി സുന്ദരമാണ് ഈ വെള്ളച്ചാട്ടം. മഴക്കാല സമയങ്ങളിലാണ് ഇവിടെ ഒന്നും കൂടി ഭംഗി. കാരണം വെച്ചാൽ കൂടുതൽ വെള്ളം വരുന്നതുകൊണ്ട് വെള്ളച്ചാട്ടം ഒന്നും കൂടി സൂപ്പറായിരിക്കും. പക്ഷേ ഇപ്പോൾ പൊതുവേ വെള്ളം കുറവാണ്, അതുകൊണ്ട് അതിൻ്റെതായ ഒരു ഭംഗി കുറവുണ്ട്. വെള്ളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല തെളിഞ്ഞ വെള്ളമാണ്, നല്ല അടിപൊളി കാഴ്ചകളാണ്. പക്ഷേ വെള്ളം കുറവാന്നുള്ളൊരു പ്രശ്നമേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. തുഷാരഗിരി വാട്ടർഫാൾസിൻ്റെ അടുത്ത് ശരിക്കും പറഞ്ഞാൽ 3 വെള്ളച്ചാട്ടങ്ങളുണ്ട്. ഒന്നാമത്തെ തുഷാരഗിരി വാട്ടർഫാൾസ്, രണ്ടാമത്തെ മഴവിൽച്ചാട്ടം, മൂന്നാമത്തെ തുമ്പിത്തുള്ളും പാറ എന്ന് പറഞ്ഞ വെള്ളച്ചാട്ടങ്ങളാണ്. അപ്പോൾ നമ്മൾ ഈ താഴെയുള്ള തുഷാരഗിരിൻ്റെ അവിടെയാണ് നിൽക്കുന്നത്. അവിടുന്ന് ഇനി രണ്ടാമത്തെ ഇതിലോട്ട് പോയി അവിടുന്ന് മൂന്നാമത്തെ വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ചകളിലേക്കാണ് പോകുന്നത്.
ഇവിടുത്തെ വെള്ളമൊക്കെ നോക്കി നല്ല തെളിഞ്ഞ വെള്ളമാണ്. അതേപോലെ നല്ല തണുപ്പാണ്. ഞാൻ ഇതിനകത്ത് താഴേക്ക് ഇട്ട് നോക്കി, നല്ല തണുപ്പാണ് വെള്ളത്തിന്. അങ്ങനെ നമ്മൾ തുഷാരഗിരി വാട്ടർഫാൾസിൻ്റെ കാഴ്ചകൾ കണ്ട് നമ്മൾ ഇനി അടുത്ത വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ചകളിലേക്ക് പോവുകയാണ്. പോകുന്ന വഴിയുടെ സൈഡിലായിട്ട് വരുന്ന ടൂറിസ്റ്റുകൾക്കൊക്കെ ഇരിക്കാൻ വേണ്ടി മുള കൊണ്ട് ടെൻറ്റുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ ചെറിയ സ്റ്റെപ്പുകളൊക്കെയാണ്, ആ സ്റ്റെപ്പൊക്കെ കയറി വേണം പോകാൻ. ഇതുണ്ടോ മരങ്ങളൊക്കെ നിൽക്കുന്ന നോക്കി, മൊത്തം നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ്. ഈ മരങ്ങളുടെ ഇടയിൽ കൂടിയൊക്കെയാണ് നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്നത്. വലിയ സംഭവം എന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാലും കുഴപ്പമില്ല, അടിപൊളി സ്ഥലമാണ്. ഈ പ്രകൃതി സൗന്ദര്യമൊക്കെ ആസ്വദിക്കുന്ന ആൾക്കാർക്ക് വന്ന് എൻജോയ് ചെയ്ത് പോകാൻ പറ്റിയൊരു പ്ലേസാണ്. ഇതുണ്ടോ കുത്തനെ മേളിലേക്ക് കയറണം. കായൊക്കെ കഴിക്കാൻ തുടങ്ങി. ഇതുണ്ടോ ഇവിടെ നിന്നുള്ള കാഴ്ചകൾ നോക്കി. ഇവിടെ ഒരു വലിയ മരമാണ് കേട്ടോ ഈ കാണുന്നത്. അങ്ങനെ നമ്മൾ ഈ മരങ്ങളുടെ ഇടയിൽ കൂടിയൊക്കെ ഇങ്ങനെ നടന്ന് മുകളിൽ ഒരു 2 വാട്ടർഫാൾസും കണ്ടുണ്ട്. അതിൻ്റെ കാഴ്ചകളിലേക്ക് പോവാണ്. അപ്പോൾ കുറച്ച് ദൂരം അങ്ങോട്ട് കയറി പോകാനുണ്ട്. നല്ല തണുത്ത കാലാവസ്ഥ കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ചെറിയ ട്രെക്കിംഗ് ആണ്. നല്ല രസമുള്ള കാഴ്ചകളാണ്. കുത്തിനെ മേലോട്ട് കയറി കേട്ടോ. ഇതെന്താ മൂട്ടിൽ പഴം എന്നൊക്കെ പറഞ്ഞിട്ട് എന്താ മരങ്ങളുടെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഒരു കാടിൻ്റെ ഉള്ളിൽ കൂടി നടക്കുന്നൊരു ഫീല്. അയ്യോ ഇത് നടന്നിട്ടും അങ്ങോട്ട് എത്തുന്നില്ല. കുറച്ച് നേരമായി നടക്കാൻ തുടങ്ങിയിട്ട്. കുത്തനെ മുകളിലോട്ട് കയറുക, നല്ല കിതയ്ക്കുന്നുമുണ്ട്. ഇതുണ്ടോ ഈ കാണുന്ന മരത്തിൻ്റെ വേരാണ്. കുറച്ച് ദൂരം അങ്ങോട്ട് കയറാനുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ കയറുന്നത് മൊത്തം ഞാൻ നിങ്ങളെ കാണിക്കുന്നതെന്ന് വെച്ചാൽ എന്നാലേ നിങ്ങൾക്കത് കാര്യം മനസ്സിലാവുള്ളൂ. ഇത് എന്തുമാത്രം മുകളിലേക്ക് കയറാൻ പ്രയാസമുണ്ടെന്നുള്ളത്. പ്രായമുള്ള ആൾക്കാരൊക്കെ വന്നു കഴിഞ്ഞാൽ കയറാൻ കുറച്ച് പ്രയാസമായിരിക്കും. കേട്ടോ ഇവിടെ നിന്നൊക്കെയുള്ള കാഴ്ചകളൊക്കെ ഇതൊക്കെ മരത്തിൻ്റെ വേരുകളാട്ടോ.
ഈ കാണുന്നതൊക്കെ മരത്തിൻ്റെ വേരുകളാണ്. നമ്മൾ ഇതിൻ്റെ ഇടയിൽ കൂടിയൊക്കെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇതിൽ പിന്നെ മുകളിലോട്ട് കയറുകയാണ്. ഇതുണ്ടോ, മൊത്തം പാറക്കെട്ടുകളാണ്. മരളി എന്ന് പറഞ്ഞിട്ട് എന്തോ ഒരു മരമാണിത്. കോഴിക്കോട് ജില്ലയിലെ ഈങ്ങാപ്പുഴയിൽ നിന്നും രാവിലെ 10:45 KSRTC ബസ്സിലാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. തുഷാരഗിരി ഭാഗത്തേക്ക് വരുന്ന വണ്ടിയാണത്. അടിപൊളിയാണ്. താഴേന്ന് കണ്ടപ്പോൾ എനിക്ക് അത്ര വലിയ രസമൊന്നും തോന്നിയില്ല. ഈ മുകളിലോട്ട് കയറുന്തോറും ഭംഗി കൂടുകയാണ്. മൊത്തം ഈ കാണുന്നത് മരങ്ങളുടെ വേരുകളാണിതൊക്കെ. ഇതുണ്ടോ, മരങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. എന്തൊക്കെയോ ജാതി ഷേപ്പുള്ള മരങ്ങളാണ്. വെള്ളപ്പൈൻ. അപ്പോൾ കയറി പോവുകയാണ് കേട്ടോ. അയ്യോ, ഇതുണ്ടോ, ഇവിടെ നിന്നൊക്കെയുള്ള കാഴ്ചകൾ നോക്കി. ചുറ്റും മരങ്ങളാണ് കേട്ടോ. നമ്മൾ ഈ മരങ്ങളുടെ ഇടയിൽ കൂടിയാണ് നമ്മൾ പോകുന്നത്. നല്ല കിതപ്പുണ്ട്, അപ്പോൾ പറയാനൊന്നും കിട്ടുന്നില്ല. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. ഇതുണ്ടോ, ഫോട്ടോയൊക്കെ എടുക്കാൻ പറ്റിയൊരു പ്ലേസാണിത്. ചെറിയൊരു ട്രെക്കിംഗ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ മുകളിൽ 2 വെള്ളച്ചാട്ടമുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ കാഴ്ചകൾ കാണാനാണ് മുകളിലേക്ക് പോകുന്നത്. അപ്പോൾ അങ്ങോട്ട് പോയ ആൾക്കാരൊക്കെ പറഞ്ഞു വെച്ചാൽ അടിപൊളി സ്ഥലമാണെന്ന് പറഞ്ഞത്. എനിക്ക് താഴ്ഭാഗത്തുനിന്ന് കണ്ടപ്പോൾ വലിയ അടിപൊളിയായിട്ടൊന്നും തോന്നിയില്ല. പക്ഷേ മുകളിൽ പോയിട്ടുള്ള കാഴ്ചകളൊന്ന് കാണാം. ഇവിടെയൊക്കെ മൊത്തം പാറക്കെട്ടുകളാണ്. ഇവിടെ നമുക്ക് നിന്ന് കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് അവിടെ വേലികളൊക്കെ ഉണ്ട്. അതിനപ്പുറത്തേക്കൊന്നും പോകാൻ പറ്റില്ല. അപ്പോൾ ഈ കാണുന്നതാണ് മലവെള്ളച്ചാട്ടം എന്ന് പറഞ്ഞ വെള്ളച്ചാട്ടം. ഇതുണ്ടോ, ഇവിടുത്തെ കാഴ്ചകൾ നമുക്ക് നല്ല ഭംഗിയുണ്ട് കേട്ടോ. അത് ുള്ള കാഴ്ചകളൊക്കെ അടിപൊളി കാഴ്ചകളാണ് കേട്ടോ. ഇതുണ്ടോ, എനിക്ക് തോന്നുന്നത് എനിക്ക് ആ താഴ്ഭാഗത്തു നിന്ന് കണ്ടപ്പോൾ എനിക്ക് അത്ര വലിയ ഭംഗിയൊന്നും തോന്നിയില്ല. അങ്ങനെ നമ്മൾ ഇവിടുന്ന് മുകളിലേക്ക് 3ാമത്തെ വെള്ളച്ചാട്ടത്തിലോട്ട്. ഇത് 2ാമത്തെ വെള്ളച്ചാട്ടമാണ്. ഇത് 2ാമത്തെ വെള്ളച്ചാട്ടമാണ്.
ഇനിയിപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ കണ്ട് ഇനി മൂന്നാമത്തെ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അപ്പം ഞാനിപ്പോൾ പാറക്കെട്ടിൻ്റെ മുകളിൽ കൂടിയാണ് അങ്ങോട്ടേക്ക് നടന്നു പോകുന്നത്. ഇവിടെയൊക്കെ എന്തൊക്കെയോ ആൽമരത്തിൻ്റെ വർഗ്ഗത്തിൽപ്പെട്ട എന്തൊക്കെയോ ചെടികളൊക്കെ കാണാം. ഇവിടെ നിന്നുള്ള കാഴ്ചകളൊക്കെ നോക്ക്, അടിപൊളിയാട്ടോ. നമ്മൾ താഴേന്ന് കണ്ട പോലെയൊന്നും അല്ല, മുകളിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളി കാഴ്ചകളാണ്. അപ്പോൾ ഇതിൽ ഒരു 500 മീറ്ററും കൂടി നമുക്ക് നടക്കാനുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങോട്ടേക്ക് ഇപ്പോൾ പോവാം. രണ്ട് സൈഡിലും ഇങ്ങനെ കാടുകളാണ്. ഈ കാടുകളുടെ ഇടയിൽ കൂടിയാണ് നമ്മൾ പോകുന്നത്. ഇവിടെ എന്തൊക്കെയോ ജാതി പനകളൊക്കെ നിൽപ്പുണ്ട്. പിന്നെ അതേപോലെ ഇത് ഏലം പോലെ എന്തോ സാധനമാണ്. ഏലമാണ് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. അങ്ങനെ എൻ്റെ മുന്നിലും ടൂറിസ്റ്റുകളൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഞാനും അവരുടെ പുറകെ അങ്ങനെ അങ്ങോട്ടേക്ക് പോവുകയാണ്, ആ മൂന്നാമത്തെ വാട്ടർഫാൾസിൻ്റെ കാഴ്ചകൾ കാണാൻ വേണ്ടി. ഇപ്പോൾ തന്നെ മടുത്തു. ഇത് പിന്നെ അത്രയ്ക്കൊരു കുന്നൊന്നും തോന്നുന്നില്ല. ഇനി അങ്ങോട്ടേക്ക് ചെല്ലുമ്പോൾ ഉണ്ടോയെന്ന് അറിയത്തില്ല. ഇതുണ്ടോ കടപ്ലാവ്, കടച്ചക്ക ഉണ്ടാകുന്ന സാധനമാണോന്ന് അറിയത്തില്ല. കണ്ടിട്ട് അതുപോലെ ഇല കണ്ടിട്ട് അതുപോലെ തോന്നുന്നില്ല. എനിക്ക് പിന്നെ ഇങ്ങനെ കാടിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ നടക്കാൻ പൊതുവെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. താഴേന്ന് കാണുമ്പോൾ നമുക്ക് വലിയ ഭംഗിയൊന്നും തോന്നില്ല, പക്ഷെ മുകളിലേക്ക് കയറും തോറും ഭംഗി കൂടി വരികയാണ്. അപ്പോൾ എല്ലാവരും വന്ന് കാണുക, ആസ്വദിച്ച് പോവുക. അതുപോലെ തന്നെ എല്ലാവരും വീഡിയോ ഒക്കെ കാണുക. നിങ്ങൾക്കിത് വീഡിയോയിൽ കാണുമ്പോൾ വലിയ ഭംഗിയായിട്ട് തോന്നാൻ സാധ്യതയില്ല. നമ്മൾ എന്ത് കാര്യമാണെങ്കിലും വീഡിയോയിൽ കാണുമ്പോൾ വലിയൊരു ഇതൊന്നും ഉണ്ടാവില്ല. പക്ഷേ നമ്മൾ നേരിട്ട് വന്ന് കാണുമ്പോഴാണ് അതിനൊക്കെ അതിൻ്റേതായ ഒരു ഭംഗി. അങ്ങനെ ഇതുണ്ടോ, നമുക്ക് ഇതിലെയാണ് ഇനി കയറി പോകണ്ടേ. പിടിച്ചൊക്കെ കയറണം, അല്ലെങ്കിൽ ചിലപ്പോൾ വീഴാനൊക്കെ സാധ്യതയുണ്ട്. എനിക്ക് പറയാനൊന്നും കിട്ടുന്നില്ല. എന്താണെന്ന് വെച്ചാൽ കിതച്ചു, നന്നായി വേർത്തൊഴുകുന്നുണ്ട്. ഇതുണ്ടോ, ഇതുണ്ടോ, ഇതിലേക്ക് കയറി വേണം നമുക്ക് പോകാൻ. കയറാൻ പറ്റാത്തതുകൊണ്ട് ഇവിടെ വരുന്ന അധികം ആൾക്കാരൊന്നും മുകളിലേക്ക് കയറുന്നില്ല. അപ്പോൾ നമുക്ക് ഇന്നെ വീഡിയോ ഒക്കെ എടുക്കേണ്ടതുകൊണ്ട് നമ്മൾ റിസ്ക് എടുത്തിട്ടാണെങ്കിലും മുകളിലോട്ട് പോവുകയാണ്. ഈ താഴെ കാണുന്നൊക്കെ പാറക്കെട്ടൊക്കെയാണ്. ഇവിടെയൊക്കെ ഒരു വഴിയൊക്കെ കാണുന്നുണ്ട്. ഇതിലേക്കാണ് തോന്നുന്നു പോകുന്നത്, അറിയത്തില്ല. പോയി നോക്കട്ടെ. ആരെയും കാണുന്നൊന്നുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ തോന്നുന്നു. വേറെ ലെവലിൽ കാഴ്ചകൾ കേട്ടോ. എല്ലാവരും വന്ന് കാണുക. ഇതുണ്ടോ, ഇതൊരു മരമാണ്. എന്നാ വണ്ണാ നോക്ക്. നിങ്ങൾക്കത് വീഡിയോയിൽ കാണുമ്പോൾ വലിയ വണ്ണായിട്ടൊന്നും തോന്നില്ല, പക്ഷെങ്കിൽ നല്ല വണ്ണമൊക്കെ ഉണ്ട്. അങ്ങനെ ഞാൻ നടന്ന് എവിടേക്കോ എത്തി. ഉണ്ടോ,
അങ്ങനെ പിന്നെയും മുന്നോട്ട് പോവാണ്. ഇപ്പോൾ ശകലം കയറ്റം കുറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് നല്ലൊരു ആശ്വാസം തോന്നുന്നുണ്ട്. ഇനിയിപ്പോൾ തൊണ്ടയൊക്കെ വരണ്ട് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ, പറയാനൊന്നും കിട്ടുന്നില്ല. കുറച്ച് ദൂരമുണ്ട് നടക്കാൻ. ഉണ്ടോ എൻ്റെ മുന്നിൽ 2 ആൾക്കാർ പോകുന്നുണ്ടോ? നമുക്കും അവരുടെ ഒപ്പമാണ് പോകേണ്ടത്. നല്ല രസം കേട്ടോ ഈ കാടിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ നടക്കാൻ. വേറെ ലെവൽ കാഴ്ചകളാണ്. പിന്നെ എന്തൊക്കെയോ ജാതി പക്ഷികളുടെ സൗണ്ടൊക്കെ കേൾക്കാം. ഇതുണ്ട് മരങ്ങളൊക്കെ, കാട്ടുവള്ളികളാണെന്ന് തോന്നുന്നു ഇതൊക്കെ. മരത്തിൻ്റെ മുകളിൽ കൂടിയൊക്കെ ഇങ്ങനെ കയറി ആ മരം തന്നെ വളഞ്ഞു പോയി. ചന്ദന വേമ്പ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു മരമാണിത്. എന്താണെന്നൊന്നും എനിക്കറിയില്ല. ഇനിയും കുത്തനെ മുകളിലോട്ട് കയറ്റാണ്. അപ്പോൾ ആ കയറ്റം ഈ വേരുകളൊക്കെ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് നമ്മൾക്കിങ്ങനെ ചവിട്ടി കയറാനൊക്കെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അങ്ങനെ നമ്മൾ ഏകദേശം എത്താനായി തോന്നുന്നു. ഇവിടെ വലിയൊരു പാറക്കെട്ടൊക്കെ കാണുന്നുണ്ട്. നന്നായി കതച്ചു. അങ്ങനെ നമ്മൾ ആ 3ാമത്തെ സ്ഥലത്ത് എത്തിയെന്ന് തോന്നുന്നു. ഇവിടെ ഇങ്ങനെ പാറക്കെട്ടുകളൊക്കെ കാണുന്നുണ്ട്. ആ ഇതിപ്പോൾ താഴേന്ന് കണ്ട പോലെ തന്നെ വലിയ സംഭവമൊന്നും ഇല്ലെന്ന് തോന്നുന്നു. നമ്മൾ നടന്ന് ലാസ്റ്റ് 3ാമത്തെ വെള്ളച്ചാട്ടമായ തുമ്പിതുള്ളും പാറ എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മളെത്തി. അതിൻ്റെ കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇത് വലിയ സംഭവം എന്നൊന്നും പറയാനൊന്നുമില്ല. താഴേൻ്റെ കണ്ടതുപോലെ തന്നെ എന്താണെങ്കിലും അടിപൊളിയാണ്. എല്ലാവരും വന്ന് കാണുക. അങ്ങനെ നമ്മൾ ഇവിടുത്തെ കാഴ്ചകളും കണ്ട് ഇവിടുന്ന് മടങ്ങുകയാണ്. പിന്നെ സൂക്ഷിച്ചൊക്കെ ഇറങ്ങണം. പാറേൻ്റെ മുകളിൽ വഴുക്കലുണ്ടാവും. അതുകൊണ്ട് ഇവിടെ വരുന്നവരൊക്കെ അതൊക്കെ ശ്രദ്ധിക്കണം. ഇവിടുന്നൊക്കെയുള്ള കാഴ്ചകൾ നോക്കുക, അടിപൊളിയാണ് കേട്ടോ. എനിക്ക് ആ വാട്ടർഫാൾസ് താഴേന്ന് കണ്ടപ്പോൾ വലിയ ഇഷ്ടമൊന്നും ആയില്ല. പിന്നെ ഇവിടെ എന്തൊക്കെയോ ഈ ബട്ടർഫ്ലൈസൊക്കെ ഉണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോ എടുക്കാൻ നോക്കിയിട്ട് അത് പറന്ന് കിടക്കുക, അതുകൊണ്ട് നമുക്ക് കിട്ടുന്നില്ല. പിന്നെ ഇവിടേക്ക് എന്തൊക്കെയോ ഏലം പോലെ എന്തൊക്കെയോ ചെടികളൊക്കെ കാണുന്നുണ്ട്, എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ഇവിടുന്നൊക്കെയുള്ള കാഴ്ചകൾ നോക്ക്, അടിപൊളിയാട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ഫോറസ്റ്റ് ഏരിയ പെട്ട സ്ഥലങ്ങളാണെന്ന് തോന്നുന്നു. ഇതുണ്ടോ ഈ പോകുന്ന വഴിക്ക് എന്തോ ഒരു വള്ളിച്ചെടി കണ്ടോ? ഇതിൻ്റെ ലീഫാണെങ്കിൽ ഈ തളിര ഇലയൊക്കെ ഇങ്ങനെ ചുവന്ന കളറാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. കാഴ്ചകളൊക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ മുഴുവൻ കാണുക. വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയ കാഴ്ചകളുമായി നമുക്ക് വീണ്ടും കാണാം.